സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ പ്രൗഢമായ ആഘോഷ പരിപാടികളാണ് സംസ്ഥാനത്തും റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നത്. തിരുവനന്തപുരത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ വി ശിവൻകുട്ടി, അബ്ദുറഹ്മാൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉൾപ്പെടുത്തിയായിരുന്നു എല്ലാ ജില്ലകളിലും മന്ത്രിമാർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയത്. വജ്രശോഭയുടെ നിറവിലാണ് സംസ്ഥാനത്തും 75ാമത് റിപ്പബ്ലിക് ദിന ആഘോഷ ചടങ്ങുകൾ സമുചിതമായി ആഘോഷിച്ചത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. 22 പ്ലറ്റൂണുകളും വ്യോമസേനയുടെ ഒരു ഫ്ലൈറ്റും പരേഡിന് മികവേകി. വിവിധ സേനാ വിഭാഗങ്ങളും പരേഡിൽ പങ്കെടുത്തു. ഭാരതീയ കരസേനയുടെ യൂണിറ്റ് 23 മറാത്ത ലൈറ്റ് ഇൻഫൻട്രിയുടെ ക്യാപ്റ്റൻ പ്രദീപ് കുമാർ സേനയുടെ ഒരു ഫ്ലൈറ്റാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റിനെ നയിക്കുന്നത് ഫ്ലൈറ്റ് വാറന്റ് ഓഫീസർ നുറുൽ ഹുസൈൻ മുഹമ്മദ്. അടുത്തതായി ഇൻസ്പെക്ടർ എം അക്ബർ അലി നയിക്കുന്ന റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ പ്ലറ്റൂണാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നുപോകുന്നത്. കൊല്ലത്ത് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പതാക ഉയർത്തി. പത്തനംതിട്ട മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ മന്ത്രി വീണ ജോർജും, ആലപ്പുഴയിൽ മന്ത്രി പി പ്രസാദും, കോട്ടയത്ത് മന്ത്രി വി എൻ വാസവനും, എറണാകുളത്ത് കാക്കനാട് മന്ത്രി കെ രാജനും പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. രാജ്യം 3 ഗ്യാരണ്ടികളാണ് ആഗ്രഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രിയുടെ തൃശൂർ പ്രസംഗത്തെ പരാമർശിച്ച് കെ രാജൻ പറഞ്ഞു. ഇടുക്കിയിൽ മന്ത്രി റോഷി അഗസ്റ്റിനും, തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ മന്ത്രി കെ രാധാകൃഷ്ണനും ദേശീയ പതാക ഉയർത്തി. പാലക്കാട് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും, കോഴിക്കോട് വിക്രം മൈതാനിയിൽ മന്ത്രി മുഹമ്മദ് റിയാസും ദേശീയ പതാക ഉയർത്തി. രാജ്യത്ത് ഭരണഘടന വധഭീഷണി നേരിടുകയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മലപ്പുറം MSP പരേഡ് ഗ്രൗണ്ടിൽ മന്ത്രി GR അനിലും, വയനാട് മന്ത്രി AK ശശീന്ദ്രനും, കണ്ണൂരിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും, കാസർഗോഡ് R ബിന്ദുവും ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. എല്ലാ ജില്ലകളിലും പൊതുജനങ്ങളുടെ വലിയ പങ്കാളിത്തവും റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകളിൽ ഉണ്ടായിരുന്നു. 24 കൊച്ചി.